ഹലോ കൂട്ടുകാരെ, ഈ അവധിക്കാലത്തിന്റെ ടീച്ചർ ബുക്കിന്റെ പേരാണ് ഭൂമിയമ്മയും മക്കളും. ഈ കഥ എഴുതിയ ആളുടെ പേര് സുഭാഷ് ചന്ദ്രൻ. ഈ കഥയിലെ കഥാപാത്രങ്ങളാണ് ഭൂമിയമ്മയും ഭൂമിയമ്മയുടെ രണ്ടു മക്കളായ സൂര്യനും ചന്ദ്രനും. അപ്പൊ നമുക്ക് കഥ വായിക്കാൻ പോകാം. ഭൂമിയമ്മയും മക്കളും. ഭൂമിയമ്മയ്ക്ക് രണ്ടു മക്കളാണ്. മൂത്തവൻ മഹാചൂടനായ സൂര്യൻ, ഇളയവനോ പഞ്ചപാവൻ ചന്ദ്രനും. ഒരിക്കൽ സൂര്യനും ചന്ദ്രനും കൂടി ദൂരെയുള്ള ഒരു നാട്ടിൽ വിരുന്നുപോയി. ഭൂമിയമ്മയ്ക്ക് പോകാൻ പറ്റിയില്ല. അത്രയും ദൂരേക്ക് നടക്കാനൊന്നും ഭൂമിയമ്മയ്ക്ക് കഴിയുമായിരുന്നില്ല. മക്കൾ യാത്രയ്ക്കിറങ്ങുന്ന നേരത്ത് ഭൂമിയമ്മ പറഞ്ഞു, മക്കളെ, വിരുന്നൊക്കെ ഉണ്ട് മടങ്ങുമ്പോൾ ഈ അമ്മയ്ക്കെന്തെങ്കിലും കൊണ്ടുവരാൻ മറക്കരുതേ. സൂര്യനും ചന്ദ്രനും സമ്മതിച്ചു. അമ്മയെ വണങ്ങിയ ശേഷം അവർ യാത്ര തിരിച്ചു. ദൂരെയുള്ള നാട്ടിലെ വിരുന്നു സദ്യ അതിഗംഭീരമായിരുന്നു. സൂര്യനും ചന്ദ്രനും വിഭവമൊക്കെ ആസ്വദിച്ചു കഴിച്ചു. ഇലയൊക്കെ വൃത്തിയാക്കി വച്ചു. വെള്ളം കുടിച്ച് ഏമ്പക്കം വിട്ടു. പക്ഷേ അമ്മയെ മറന്നു. ഊണ് കഴിഞ്ഞ് കൈ കഴുകിയിട്ടും സൂര്യൻ അമ്മയെ ഓർത്തില്ല. എന്നാൽ കൈ കഴുകുന്ന നേരത്ത് ചന്ദ്രൻ അമ്മയെ ഓർത്തു. അമ്മ പറഞ്ഞ വാക്കോർത്തു. ഷടാ, അമ്മയ്ക്ക് കൊടുക്കാനൊന്നും കരുതി വെച്ചില്ലല്ലോ. ചന്ദ്രൻ നോക്കുമ്പോഴുണ്ട് അവന്റെ കഴുകിയ കൈയിന്റെ മുകളറ്റത്തൊരു ചോറിൻ വച്ച്. ഇത് അമ്മയ്ക്ക് കൊടുക്കാം, ചന്ദ്രൻ കരുതി. ആ വച്ച് അവൻ തന്റെ ചെവിയുടെ മടക്കിൽ തിരികെ വച്ചു. സൂര്യനും ചന്ദ്രനും വീട്ടിൽ തിരിച്ചെത്തി. ഭൂമിയമ്മ രണ്ടുപേരോട് ചോദിച്ചു, വിരുന്നിന് പോയി വന്നപ്പോൾ അമ്മയ്ക്ക് എന്താണ് കൊണ്ടുവന്നത്? മക്കളെ, ഞാനൊന്നും കൊണ്ടുവന്നില്ല. സൂര്യൻ കൈമലർത്തി. അപ്പോൾ ചന്ദ്രൻ ചെവിയുടെ മടക്കിൽ നിന്ന് ആ വറ്റു നീട്ടിക്കൊണ്ട് പറഞ്ഞു, നോക്കൂ അമ്മേ, അമ്മയ്ക്ക് ഒരു ചോറിൻ വറ്റ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയുള്ളൂ. ഭൂമിയമ്മ സന്തോഷത്തോടെ ആ വറ്റ് വാങ്ങി കഴിച്ചു. ഒരൊറ്റ വറ്റുകൊണ്ട് ഭൂമിയമ്മയുടെ വയറു നിറഞ്ഞു. അവർ ചന്ദ്രനെ അനുഗ്രഹിച്ചു. നിന്നെ കാണുമ്പോൾ എല്ലാവർക്കും സന്തോഷമാവട്ടെ. നിന്റെ പ്രകാശം കാണുമ്പോൾ എന്തു നല്ല നിലാവെന്ന് എല്ലാവരും പറയട്ടെ. പിന്നെ സൂര്യനോട് പറഞ്ഞു, അമ്മയെ മറന്ന നിന്നെ ആളുകൾ കാണുമ്പോൾ മുഖം ചുളിക്കട്ടെ. എന്തു ചൂടെന്ന് ഉരുകട്ടെ. അന്നു മുതലാണത്രേ ചൂടുള്ള വെയിലും കുളിർമഴ പോലുള്ള നിലാവുണ്ടായത്. കൂട്ടുകാരെ, എൻ്റെ കഥ ഇഷ്ടപ്പെട്ടു
ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത കഥയായി നമുക്ക് വീണ്ടും കാണാം. ലവ് യു ആൻഡ് ബൈ.